അഗജാനന പദ്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്യ കരുണാനിധേ പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്യ കരുണാംബുദേ പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ബാലായ നീലവപുഷേ നവകിങ്കിണീകജാലാഭിരാമജഗനായ ദിഗംബരായ ശാർദൂലദിവ്യനഖഭൂഷണഭൂഷിതായ നന്ദാത്മജായ നവനീതമുഷേ നമസ്തേ. എല്ലാവർക്കും നമസ്കാരം. ശ്രീകൃഷ്ണ ഭക്തിയുടെ അമൃതധാരയായി ശ്രീ വില്യമംഗലത്ത് സ്വാമിയാരിൽ നിന്നും ഒഴുകിയെത്തിയ ആ ശ്രീകൃഷ്ണ കർണാമൃതത്തിലെ 2-ാം സർഗത്തിൽ 36 മുതൽ 40 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇവിടെ സ്മരിക്കുന്നത്. ശ്ലോകം 36. കേകികേകാധൃതാനേകപങ്കേരുഹ ലീനഹംസാവലീ ഹൃദ്യത കംസവംശാടവീദാഹദാവാനല സംജഗൗ വേണുനാ ദേവകീ നന്ദന. ഗോപസ്ത്രീകൾ ശ്രീകൃഷ്ണനോടുകൂടി പൂനിലാവുള്ള ശരൽക്കാല രാത്രികളിൽ വൃന്ദാവനത്തിൽ പാടിയാടി വട്ടത്തിൽ രാസക്രീഡ ചെയ്യുമ്പോൾ അന്തര്യാമിയായ ശ്രീകൃഷ്ണൻ അവരുടെ നടുവിൽ നിന്ന് ഓടക്കുഴലൂതി മയിലുകൾ ശ്രീകൃഷ്ണൻ്റെ കാർമേഘ സാദൃശ്യത്താൽ മോഹിച്ച് കേകാരവങ്ങൾ ഉയർത്തിയതിനെ ആദരിച്ച് വർഷകാലം അടുത്തു എന്ന് ധരിച്ച് അനേകം താമരപ്പൂക്കളിൽ നിന്നും പറന്നുയർന്ന ഹംസങ്ങളുടെ ധ്വനിയിലെ ഹൃദ്യതയെ അനുകരിച്ച് കംസവംശാടവി എരിച്ചു നശിപ്പിച്ച് കാട്ടുതീയായ ദേവകീനന്ദനൻ ഹൃദ്യമായി വേണുകൂജനം ചെയ്തു. ശ്രീ ഭഗവാൻ ഹംസധ്വനി രാഗത്തിൽ ഓടക്കുഴലൂതി എന്ന് താൽപ്പര്യം. ശ്ലോകം 37. ക്വാപി വീണാഭിരാരാവിണ കമ്പിത ക്വാപി വീണാഭിരാ കിങ്കിണീ നർത്തിത ക്വാപി വീണാഭിരാമാന്തരം ഗാപിത സംജഗൗ വേണുന ദേവകീ നന്ദന. ശ്ലോകം 36 മുതൽ ആ ഭഗവാന്റെ വേണുഗാനത്തെ തന്നെ തുടർന്ന് 7 ശ്ലോകങ്ങളിൽ ഇവിടെ വർണ്ണിക്കുകയാണ്. ആശയസ്മരണത്തിൻ്റെ ദ്രുതഗതി അർത്ഥവ്യക്തിയെ ഉപസർജിക്കുന്നുവെന്ന് തോന്നിക്കുന്ന ഈ 7 പദ്യങ്ങൾക്ക് സാമാന്യ സാരം മാത്രം കൊടുക്കുന്നു. ഒരിടത്ത് വീണ വായിക്കുകയാണെന്ന ചലനങ്ങളോടുകൂടിയും മറ്റൊരിടത്ത് നൃത്തം ചെയ്ത് കിങ്കിണികളെ വീണാസ്വനത്തെ ശബ്ദിപ്പിച്ചുകൊണ്ടും പിന്നെ ഒരിടത്ത് വീണാസ്വനമിളിതമായി ഗാനം ചെയ്യുന്ന പോലെയും ദേവകീനന്ദനൻ വേണുകൂജനം ചെയ്തു എന്ന് ഇവിടെ പറയുന്നു. ശ്ലോകം 38. ചാരുചന്ദ്രാവലീലോചനൈശ്ചുംബിതോ ഗോപഗോവൃന്ദഗോപാലികാ വല്ലഭ വല്ലവീ വൃന്ദവൃന്ദാരകാമുക സംജഗൗ വേണുനാ ദേവകീ നന്ദന. ഗോപന്മാർക്കും ഗോക്കൾക്കും ഗോപികൾക്കും പ്രിയപ്പെട്ടവനും ഗോപസ്ത്രീകളുടെ നായകനും ഇഷ്ടകാമുകനുമായ ദേവകീനന്ദനൻ സുന്ദരിയായ ചന്ദ്രാവലിയുടെ ഈക്ഷണങ്ങളാൽ ആരാധിതനായിക്കൊണ്ട് വേണുകൂജനം ചെയ്തു എന്ന് ഇവിടെ പറയുന്നു കവി. ശ്ലോകം 39. മൗലിമാലാമിളന്മത്ത ഭൃംഗീലത ഭീതഭീതപ്രിയാ വിഭ്രമാലിംഗിത സ്രസ്തഗോപീകുജാഭോഗസമ്മേളിത സംജഗൗ വേണുനാ ദേവകീ നന്ദന. തലമുടിയിൽ ചൂടിയ പുഷ്പമാലകളിലെ സൗരഭ്യലോഭം കൊണ്ട് പറന്നുവന്ന മതിച്ച വണ്ടിൻ നിരകളെ കണ്ട് ഭയപ്പെട്ട് പരിഭ്രമത്തോടെ ആലിംഗനം ചെയ്തപ്പോൾ മുലക്കച്ച അഴിഞ്ഞുപോയ ഗോപസ്ത്രീകളുമായി സമ്മേളിച്ച് ദേവകീനന്ദനൻ വേണുകൂജനം ചെയ്തു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. വളരെ വിപുലമായി ഇവിടെ വിശദീകരിച്ചിട്ടില്ല. എല്ലാം വേണുഗാനത്തിൻ്റെ വർണ്ണനമല്ലേ, അതുകൊണ്ട് വളരെ കുറച്ച് പറഞ്ഞിട്ടുള്ളൂ. ശ്ലോകം 40. ചാരുചാമീകരാഭാസഭാമാ വിഭുർ വൈജയന്തീലതാ വാസിതോരസ്ഥല നന്ദവൃന്ദാവനേ വാസിതാ മധ്യഗ സംജഗൗ വേണുനാ ദേവകീ നന്ദന.
അഴകുള്ള സ്വർണ്ണവർണ്ണ ശോഭയോടുകൂടിയ സത്യഭാമയുടെ വല്ലഭനും വൈജയന്തി എന്ന വനമാല ധരിച്ചിരിക്കുന്നത് മൂലം സുഗന്ധമാർന്ന മാറിവിടത്തോടു കൂടിയവനുമായ ദേവകീനന്ദനൻ നന്ദഗോപന്റെ വൃന്ദാവനത്തിലെ ഗോപാംഗനമാരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് വേണുകൂജനം ചെയ്തു. ഭഗവാന്റെ വേണുകൂജനം ഇവിടെ 7 ശ്ലോകങ്ങളിൽ കൂടി വർണ്ണിക്കുന്നതുകൊണ്ട് ഞാൻ അത് ഒന്നിച്ച് ചെല്ലുന്നതാണ് അതിൻ്റെ ഭംഗി. അതുകൊണ്ട് ശ്ലോകം 41 42 കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നു. ശ്ലോകം 41. ബാലികാ താളികാ താളലീലാലയാ സംഘസന്ദർശിത ഭ്രൂലതാ വിഭ്രമ ഗോപികാ ഗീതദത്താവധാനസ്വയം സംജഗൗ വേണുനാ ദേവകീ നന്ദന. ബാലികമാരുടെ കരതാളങ്ങളുടെ താളലയമനുസരിച്ച് പുരികക്കൊടികൾ ചലിപ്പിച്ചുകൊണ്ടും ഗോപികമാരുടെ ഗീതവർണ്ണസ്വരങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നവനായിട്ടും ദേവകീനന്ദനൻ സ്വയം വേണുകൂജനം ചെയ്തു എന്നാണ് ഇവിടെ കവി പറയുന്നത്. ശ്ലോകം 42. പാരിജാതം സമുദ്ധൃത്യ രാധാവയോരൂപയാമാസ ഭാസാ ഗുണൈരംഗണേ ശീതശീതേ വടേ യാമുനീയേ തടേ സംജഗൗ വേണുനാ ദേവകീ നന്ദന. തിരുമുറ്റത്ത് പാരിജാത വൃക്ഷത്തെ പറിച്ചുകൊണ്ടുവന്ന് നട്ടിട്ട് രാധയുടെ പ്രായവും രൂപവും ഉള്ളവളും ഗുണങ്ങളിൽ ലക്ഷ്മീദേവിക്ക് സമാനയായി ശോഭിക്കുന്നവളുമായ ഒരു സ്ത്രീയോടുകൂടി ദേവകീനന്ദനൻ വേണുകൂജനം ചെയ്തു എന്നിവിടെ കവി പ്രതിപാദിക്കുന്നു. ഇന്ന് ഒരു കീർത്തനം കൂടെ ഇവിടെ സമർപ്പിക്കുകയാണ്. ഒന്നു ചിരിക്കൂ കണ്ണ മനം നിറയ്ക്കൂ കണ്ണ, കണ്ണ കരുണാനിധേ കണ്ണ കൃപാനിധേ, കണ്ണ കരുണാനിധേ കണ്ണ കൃപാനിധേ, ആനന്ദ കണ്ണ അമ്പാടിക്കണ്ണ. ഒന്നു ചിരിക്കൂ കണ്ണ മനം നിറയ്ക്കൂ കണ്ണ, കണ്ണ കരുണാനിധേ കണ്ണ കൃപാനിധേ, കണ്ണ കരുണാനിധേ കണ്ണ കൃപാനിധേ. സത്യം പറയൂ കണ്ണ നിത്യം നേരാം വെണ്ണ, സത്യം പറയൂ കണ്ണ നിത്യം നേരാം വെണ്ണ. എന്നെ മറന്നോ കണ്ണ നീയകന്നോ കണ്ണ, എന്നെ മറന്നോ കണ്ണ നീയകന്നോ കണ്ണ. എന്നെ അറിയൂ കണ്ണ കണ്ണീർ തുടയ്ക്കൂ, ആനന്ദരൂപ താമര കണ്ണ അമ്പാടിക്കണ്ണ കണ്ണ, ആനന്ദരൂപ താമര കണ്ണ അമ്പാടിക്കണ്ണ. ഒന്നു ചിരിക്കൂ കണ്ണ മനം നിറയ്ക്കൂ കണ്ണ, കണ്ണ കരുണാനിധേ കണ്ണ കൃപാനിധേ, കണ്ണ കരുണാനിധേ കണ്ണ കൃപാനിധേ, ആനന്ദ കണ്ണ അമ്പാടിക്കണ്ണ. ഒന്നു ചിരിക്കൂ കണ്ണ മനം നിറയ്ക്കൂ കണ്ണ, കണ്ണ കരുണാനിധേ കണ്ണ കൃപാനിധേ, കണ്ണ കരുണാനിധേ കണ്ണ കൃപാനിധേ. ദീപം ചൊരിയും നാളിൽ അഷ്ടമി രോഹിണി നാളിൽ, ദീപം ചൊരിയും നാളിൽ അഷ്ടമി രോഹിണി നാളിൽ, ഉണ്ണിക്കണ്ണന് വെണ്ണ തരാം പൈപ്പാലും തരാം, ഉണ്ണിക്കണ്ണന് വെണ്ണ തരാം പൈപ്പാലും തരാം. അഭയം നൽകൂ കണ്ണ മോക്ഷം അരുളൂ, ആനന്ദരൂപ താമര കണ്ണ അമ്പാടിക്കണ്ണ. ഒന്നു ചിരിക്കൂ കണ്ണ മാനം നിറയ്ക്കൂ കണ്ണ, കണ്ണ കരുണാനിധേ കണ്ണ കൃപാനിധേ, കണ്ണ കരുണാനിധേ കണ്ണ കൃപാനിധേ, ആനന്ദ കണ്ണ അമ്പാടിക്കണ്ണ. ഒന്നു ചിരിക്കൂ കണ്ണ മാനം നിറയ്ക്കൂ കണ്ണ, കണ്ണ കരുണാനിധേ കണ്ണ കൃപാനിധേ, കണ്ണ കരുണാനിധേ
കണ്ണാ കൃപാനിധേ. ഈ ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കളും കീർത്തനവും ഗുരുക്കന്മാരുടെ പാദങ്ങളിലും ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദത്തിലും സമർപ്പിക്കുന്നു ഭക്ത്യാദരപൂർവ്വം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ. നാരായണ നമോസ്തുതേ നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമീത്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു ലോകാ സമസ്താ സുഖിനോ ഭവന്തു ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.